എല്ലാവർക്കും ഇൻഫോ സേവയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ട്. അവയെല്ലാം നേടിയെടുക്കുക അത്ര എളുപ്പമല്ല എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കഥയുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ഒരിക്കൽ ഒരു വലിയ കപ്പൽ യൂറോപ്പിൽ നിന്നും അമേരിക്കയിലേക്ക് പുറപ്പെട്ടു. സാധാരണ ട്രെയിനുകളിലൊക്കെ ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ്, തേർഡ് ക്ലാസ് എന്നൊക്കെ ഉള്ളതുപോലെ ഈ കപ്പലിൽ മൂന്ന് ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. അതിലെ തേർഡ് ക്ലാസ്സിൽ 6 വയസ്സുള്ള ഒരു ബാലനും അവന്റെ മാതാപിതാക്കളും യാത്ര ചെയ്തിരുന്നു. ആ ബാലൻ ആദ്യമായിട്ടാണ് കപ്പലിൽ യാത്ര ചെയ്തിരുന്നത്. അതിനാൽ തന്നെ കപ്പലിലെ കാഴ്ചകൾ കാണാനായിട്ട് ആ ബാലൻ ദിവസം മുഴുവനും ഓടി നടക്കുമായിരുന്നു. ഫസ്റ്റ് ക്ലാസ്സിലെ വലിയ റെസ്റ്റോറൻറ്റുകളും സ്പോർട്സ് സ്റ്റേഡിയവും എല്ലാം ആ ബാലനെ നന്നായി ആകർഷിച്ചു. ആ ബാലൻ ദിവസം മുഴുവനും അവിടെയെല്ലാം ചുറ്റിക്കറങ്ങി കാണുമായിരുന്നു. റെസ്റ്റോറൻറ്റിലെ ബേക്കറി സെക്ഷനാണ് ആ ബാലന് ഏറ്റവും ഇഷ്ടമായത്. അവിടെയുള്ള കേക്കുകളും ചോക്ലേറ്റും എല്ലാം ആ ബാലൻ കൊതിയോടെ നോക്കി കാണുമായിരുന്നു. മൊത്തം യാത്ര 5 ദിവസമായിരുന്നു. 3-ാമത്തെ ദിവസം ആ മകൻ അച്ഛന്റെ അടുത്തെത്തി തനിക്ക് $4 വേണമെന്ന് അച്ഛനോട് ആവശ്യപ്പെട്ടു. കഷ്ടിച്ച് യാത്ര ചെയ്യാനുള്ള പൈസ മാത്രം കയ്യിലുണ്ടായിരുന്ന ആ പിതാവ് തന്റെ കയ്യിൽ പണമില്ലെന്ന് മകനോട് പറഞ്ഞു. ആ ബാലൻ വളരെ സങ്കടത്തോടെ അവിടെ നിന്നും പോയി. 4-ാമത്തെ ദിവസവും ആ ബാലൻ ബേക്കറിൽ എത്തിയിട്ട് എല്ലാ ഐറ്റംസും കൗതുകത്തോടെ നോക്കി. യാത്രയുടെ അവസാന ദിവസം രാവിലെ ആ പിതാവ് എവിടെ നിന്നോ $4 സംഘടിപ്പിച്ച് മകന് നൽകി. മകൻ സന്തോഷത്തോടെ ബേക്കറിയിലേക്ക് പൈസയുമായി ഓടിപ്പോയി. അവിടെ നീണ്ട ക്യൂവിൽ ആളുകൾ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ആ ബാലനും ക്യൂവിൽ നിന്നും കുറച്ച് സമയത്തിന് ശേഷം അവന്റെ ഊഴമെത്തി. $4 നൽകി ആ ബാലൻ അവിടെയുള്ള ഒരു കേക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടു. ആ കേക്കിന് $4 പുറമെ $0.5 ടാക്സ് കൂടി നൽകണമെന്ന് റിസപ്ഷനിലുള്ള സ്ത്രീ അവനോട് പറഞ്ഞു. നിരാശയോടെ ആ ബാലൻ കൗണ്ടറിൽ നിന്നും തൊട്ടരികിലുള്ള ഒരു കസേരയിൽ വന്നിരുന്നു. ആ റെസ്റ്റോറൻറ്റിന്റെ ഓണർ ഒരു നല്ല മനുഷ്യനായിരുന്നു. അയാൾ ഈ ബാലനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അയാൾ അവനരികിൽ എത്തിയിട്ട് എന്താണ് വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. കേക്കാണ് വിഷയമെന്ന് മനസ്സിലാക്കിയ അയാൾ ആ ബാലനോട് പറഞ്ഞു, ആ കേക്ക് തന്റെ വക ഫ്രീ ആയിട്ട് എടുത്തോളൂ, പൈസയൊന്നും വേണ്ട. പക്ഷെ ആ കുട്ടി അത് വാങ്ങിക്കാനായിട്ട് തയ്യാറായില്ല. ശരി, എങ്കിൽ നിന്റെ കയ്യിലുള്ള $4 തന്ന് കേക്ക് എടുത്തുകൊള്ളാൻ പറഞ്ഞു. ആ കേക്കിന്റെ വില $4.5 ആണെന്നിരിക്കെ എങ്ങനെയാണ് $4 താൻ അത് വാങ്ങിക്കുക എന്ന് ആ ബാലൻ മറു ചോദ്യം ചോദിച്ചു. ശരി, എങ്കിൽ കേക്കിന് മുകളിലുള്ള ചെറി ഞാൻ എടുത്തുകൊള്ളാം $0.5 പകരമായിട്ട്. അപ്പോൾ നിനക്ക് കേക്ക് വാങ്ങിക്കാമല്ലോ എന്ന് അയാൾ ചോദിച്ചു. ആ കേക്ക് മുഴുവനായിട്ടാണ് ഞാൻ ആഗ്രഹിച്ചത്. അതിൽ നിന്നൊരു പീസോ പകുതിയോ ആയിട്ട് എനിക്ക് ആവശ്യമില്ല. ആ കേക്ക് സ്വന്തമാക്കാൻ താങ്കൾക്ക് എന്നെ സഹായിക്കാമോ എന്ന് ബാലൻ അയാളോട് ചോദിച്ചു. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്യാമെന്നായി അയാൾ. ഞാൻ കുറച്ചു സമയം ഈ റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്തോട്ടെ എന്ന് ആ ബാലൻ ചോദിച്ചു. ശരി, 2 മണിക്കൂർ ജോലി ചെയ്തു കൊള്ളാൻ അയാൾ അനുവാദം നൽകി. അങ്ങനെ ആ ബാലൻ 2 മണിക്കൂർ അവിടെ ചെറിയ ജോലികൾ ചെയ്തു. അതിന് പകരമായിട്ട് $10 കടയുടമ അവന് നൽകി. ഇപ്പോൾ അവന്റെ കയ്യിൽ മൊത്തം $14 ഉണ്ടായിരുന്നു. $14 $9 ചിലവഴിച്ച് 2 കേക്കുകൾ വാങ്ങി ആത്മസംതൃപ്തിയോടെ ആ ബാലൻ തന്റെ വീട്ടുകാരുടെ അടുത്തേക്ക് ഓടി. ഈ കഥ നൽകുന്ന ഗുണപാഠം ഇത്രയാണ് കൂട്ടുകാരെ. നമ്മൾ ആഗ്രഹിച്ചത് സ്വന്തമാക്കാനുള്ള യാത്രയിൽ ഒരുപാട് പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരും. അപ്പോഴൊക്കെ സ്വപ്നങ്ങളെ മുറുകെ പിടിച്ച് മുന്നേറാൻ നമുക്ക് കഴിയണം. പാതി വഴിയിൽ ഉപേക്ഷിച്ചു കളയാനുള്ളതല്ല നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും. ഓരോ പ്രാവശ്യവും തടസ്സങ്ങൾ വഴിമുടക്കുമ്പോൾ നമ്മൾ എവിടെ നിന്നാണ്, എന്തിനു വേണ്ടിയാണ് ഈ യാത്ര തുടങ്ങിയതെന്ന് ഓർക്കുക. പിന്മാറാതെ പോരാടണം. കേക്കുമായി മടങ്ങിയ ബാലന് കിട്ടിയ ആത്മസംതൃപ്തിയും ആത്മനിർവൃതിയും നമ്മുടെ ലക്ഷ്യങ്ങളിൽ എത്തുമ്പോൾ നമുക്കും കിട്ടും. ആ നിമിഷത്തെ സ്വപ്നം കണ്ടുകൊണ്ട് നമുക്ക് മുന്നേറാം. മറ്റൊരു കഥയുമായിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.